ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ അൺബോക്സിംഗ് ബൈ ഷെറിൻ. അപ്പം ഇന്ന് നമ്മളൊരു സ്വെറ്റ് ഷർട്ടും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതും സെയിം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. കവർ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പം ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പം നമ്മുടെ സെയിം നൈഫ് തന്നെയാണ്. ഒരു ബ്ലാക്ക് കളറാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ബ്ലാക്ക് വിത്ത് റെഡ് ഉള്ളതാണ്. റെഡ് ലൈനൊക്കെ വരുന്നതാണിത്. സെയിം ക്യാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. ഇൻസൈഡ് റെഡ് ബ്ലാക്കും കൂടെ തന്നെയാണ്. ഈ മണ്ടവശം മാത്രമേ ഉള്ളൂ റെഡ്, അകത്തോട്ട് ബ്ലാക്ക് തന്നെയാണ്. ഇതിൻ്റെ കയ്യിൽ ഇലാസ്റ്റിക് ചെറുതായിട്ടേ ഉള്ളൂ. ഇലാസ്റ്റിക് ഇതിൻ്റെ താഴ്വശത്തെ ഇലാസ്റ്റിക്കും ചെറുതായിട്ടേ ഉള്ളൂ. ഇതും ഒരു ആവറേജ് ജസ്റ്റ് ഓക്കെ ആയിട്ടുള്ള മെറ്റീരിയലാണിത്. ഇതും സെയിം XL തന്നെയാണ് സൈസ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഫോട്ടോസും 8000 നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സൈറ്റിൽ കിടക്കുന്ന ഫോട്ടോസും അല്ല നമ്മളെടുത്ത ഫോട്ടോസും. ഇവിടെ നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ട് ഒരു ലേസ് വരുന്നുണ്ട്. ടൈറ്റ് ചെയ്യാം. ഓക്കെ, ആവറേജ് ക്വാളിറ്റി ഉള്ളൂ. വലിയ നല്ല ക്വാളിറ്റി ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആവറേജ് ക്വാളിറ്റി അത്രേ ഉള്ളൂ. കട്ടി കുറവാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റാണ്, പക്ഷേ കട്ടി കുറവാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ വരുന്നതിന് വരെ താങ്ക് യു.